എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് പോകുന്നത് നമ്മുടെ അടുത്തുള്ള അയ്യപ്പനോവ് വാട്ടർഫാൾസിലോട്ടാണ്. അപ്പോൾ നമ്മുടെ തൊട്ടടുത്തുള്ളൊരു വെള്ളച്ചാട്ടം ആയിട്ട് പോലും ഞാൻ ഇതുവരെ പോയിട്ടില്ല. അപ്പോൾ ഇന്ന് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ പൊന്നൂസൊക്കെ ഉണ്ട് കേട്ടോ, അച്ഛനും അമ്മയും പൊന്നൂസിൻ്റെ അച്ഛനും അമ്മയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ പോവുകയാണ്. അപ്പോൾ അയ്യപ്പനോവ് വാട്ടർഫാൾസ് വരുന്നത് ആദവനാടാട്ടോ. ആദവനാട് മാട്ടുമ്മൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്, തിരൂർ താലൂക്കിൽ. അപ്പോൾ ഇത് ഭയങ്കര ഫേമസ് ആണ്. നമ്മൾ കുറേ ഇൻസ്റ്റഗ്രാമിലും കുറേ ന്യൂസിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മോൾ ഭാഗമാട്ടോ, മുകൾ ഭാഗമാണ്. മുകളിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് കുറച്ച് വെള്ളം മാത്രമേ. അപ്പോൾ മുകളിൽ വണ്ടിയൊക്കെ നിർത്തിയിട്ട് നമ്മൾ ഇനി താഴത്തോട്ട് പോവുകയാണ്. അപ്പോൾ കുറച്ച് നടക്കണം, നടന്ന് താഴത്തേക്കൊരു വഴിയുണ്ട്. അപ്പോൾ ഞങ്ങൾ വണ്ടി ഇറങ്ങി കുറച്ച് നടന്ന് അവിടേക്ക് ഇറങ്ങാൻ നോക്കുമ്പോൾ അവിടെ നല്ല മഴ പെയ്തു കേട്ടോ. അപ്പോൾ ഞങ്ങളവിടെ കയറി നിന്നു. അപ്പോൾ മഴയത്ത് കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. ഞാൻ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോഴും വാട്ടർഫാൾസ് ഈ ഒരു സ്ഥലത്താണ്, ഇപ്പോൾ കാണത്തില്ല. അവിടെ കുറച്ച് ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളം കുറേ സ്ഥലത്ത് നിൽക്കുന്നുണ്ട്. പൊതുവേ ഈ സീസണിൽ നല്ല തിരക്കുള്ള ഒരു ഏരിയയാണ് ഇവിടെ. പക്ഷേ ഇപ്പോൾ മഴയൊക്കെ ഇല്ലാത്തതുകൊണ്ട് കുറച്ച് വെള്ളമൊക്കെ കുറഞ്ഞു. പിന്നെ ഇന്ന് ക്ലാസ്സുള്ള ഡേ ആയിരുന്നു. അപ്പോൾ പിന്നെ അതൊക്കെയോ തിരക്ക് കുറവായിരുന്നു. ഞങ്ങൾ പോകുമ്പോൾ 2-3 ഫാമിലി ഉണ്ടായിരുന്നുള്ളൂ, ബാക്കിയൊക്കെ ബോയ്സ് ആയിരുന്നു കേട്ടോ. അപ്പോൾ താഴത്തേക്ക് ഇറങ്ങണ വഴി ഭയങ്കര ഒരു നോക്കി ഇറങ്ങേണ്ട സ്ഥലമാണ് കേട്ടോ. ഭയങ്കര സ്ലിപ്പാവും നമ്മൾ. പിന്നെ മഴയും കൂടി പെയ്തുകൊണ്ട് പറയും വേണ്ട. ഇവിടെയൊക്കെ നോർമലാണ്, കുറച്ച് താഴത്തേക്ക് ഇനിയും കുത്തനുള്ള ഇറക്കമാണ്. അങ്ങനെ നമ്മുടെ അയ്യപ്പനോവ് വാട്ടർഫാൾസിലെത്തി. അപ്പോൾ ഇത് മുകളിലത്തെ ഭാഗത്തിൽ നമ്മൾ ഷൂട്ട് ചെയ്ത കേട്ടോ. അപ്പോൾ വെള്ളം കുറവാണ്, ഞാൻ പറഞ്ഞില്ലേ. ഇപ്പോൾ മഴയൊക്കെ കുറവായതുകൊണ്ട് നമ്മുടെ മഴ നിൽക്കാതെ പെയ്യുന്ന ടൈം ഉണ്ടായിരുന്നില്ല, അപ്പോഴത്തെ സീനാട്ടോ അത്. ഇതേപോലെ വെള്ളം ഉണ്ടായിരുന്നു. ഒരു മിനി അതിരപ്പള്ളി എന്നൊക്കെ ഇതിനെ വിശേഷിപ്പിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ പോയ ടൈമിൽ വെള്ളം കുറവായിരുന്നു. ഇപ്പോഴത്തെ സീൻ ഇതാണ്. അപ്പോൾ നമ്മൾ ഇറങ്ങി താഴെ എത്തിയപ്പോഴേക്കും അവിടെ അടിപൊളി മഴ, ആകെ നനഞ്ഞു. അപ്പോൾ ഞങ്ങളൊന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിപ്പിക്കും മഴ പെയ്തു. അപ്പോൾ അമ്മയും എസ്താത്തയും ഒരു കുടയിൽ, ഞാൻ അച്ഛനൊരു കുടയിൽ നിന്നു. അപ്പോൾ ഇത്ര ദിവസം നല്ല വെയിലായിരുന്നു. അപ്പോൾ ഇന്ന് ഞങ്ങളൊന്ന് പോകാമെന്ന് വിചാരിച്ചപ്പോൾ മഴയായി. കറക്റ്റ് താഴത്തേക്ക് ഇറങ്ങിയപ്പോൾ തന്നെ പിന്നെ അവിടെ നിൽക്കാനുള്ള സ്ഥലമൊന്നുമില്ല. അപ്പം ഞങ്ങളിങ്ങനെ കുടയിൽ നിൽക്കുകയാണ്, പകുതിയൊക്കെ നനഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഞാനിങ്ങനെ പറയുമായിരുന്നു എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ലേന്ന്. അപ്പം കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ മഴ മാറി കേട്ടോ. അപ്പോൾ വെള്ളച്ചാട്ടത്തിൻ്റെ താഴെ ഇങ്ങനെ വെള്ളം കെട്ടി നിർത്തിക്കുക കേട്ടോ. അതുകൊണ്ട് തന്നെ അത് നല്ല ആഴമുണ്ട്. അപ്പോൾ ഇത് നീന്തി കടന്നിട്ട് വേണം വെള്ളച്ചാട്ടത്തിൻ്റെ താഴെ പോയി നിൽക്കാൻ. അപ്പോൾ വേറെ വഴിയൊന്നുമില്ല, ഞങ്ങൾ ഇങ്ങനെ വിട്ടുന്ന് കാണുന്നുള്ളൂ. അവിടെ കെട്ടി നിർത്തിയ വെള്ളം അങ്ങനെ കുറച്ചായിട്ട് ഇതിലൂടെ ഒഴുകി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നല്ല രസമുണ്ട്, ഇവിടെ കാണാനും നല്ല ഭംഗിയാണ്. നമുക്ക് വെള്ളത്തിലേക്കൊക്കെ ഇറങ്ങി കുറച്ച് നേരമൊക്കെ നിൽക്കാം. അപ്പോൾ ഇവിടെ കുറേ മീനുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രീ ആയിട്ട് നമുക്കൊരു ഫിഷ് പെഡിക്യൂറും ചെയ്യാം. അപ്പോൾ നമ്മൾ ഇറങ്ങുമ്പോൾ തന്നെ കുറേ മീൻ നമ്മളടുത്തേക്ക് വരും.
ഇൻസ്റ്റഗ്രാമിലൊക്കെ വൈറലായിരുന്നു അയ്യപ്പനോവ് വാട്ടർഫാൾസിൻ്റെ വീഡിയോ. അതുകൊണ്ട് തന്നെ കുറേ പേര് ദൂരത്തു നിന്നൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ കാണുന്ന ബോയ്സ് ചോദിച്ചു നോക്കിയപ്പോൾ കുറേ ദൂരത്തു നിന്നൊക്കെ വന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ അവർ ഡയറക്റ്റ് ആ വാട്ടർഫാൾസിന് താഴെ ഇരിക്കുന്നത്. അപ്പോൾ നല്ല മഴ പെയ്യുമ്പോൾ അങ്ങനെ ഇരിക്കുന്നത് ഭയങ്കര ഡേഞ്ചറാണ്. അപ്പോൾ അവിടെ ഒരു ഐസ്ക്രീം വണ്ടി കണ്ടപ്പോൾ ഞങ്ങളെല്ലാവരും ചോക്കോബാർ വാങ്ങി. അല്ലാതെ അവിടെ ഷോപ്പുകളൊന്നുമില്ല. റോഡിന് ഓപ്പോസിറ്റായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത് ഒരു പാടാട്ടോ. അപ്പോൾ ഇവിടെ കുറേ വെള്ളമുണ്ട്. അപ്പോൾ ഈ ഒരു വെള്ളമാണ് ഈ ഓവിലൂടെ അപ്പുറത്ത് വെള്ളച്ചാട്ടമായിട്ട് മാറുന്നത്. അപ്പോൾ അയ്യപ്പനോവ് വാട്ടർഫാൾസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് വരണമെങ്കിൽ കറക്റ്റ് ലൊക്കേഷൻ ഗൂഗിൾ മാപ്പിലുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നമ്മളെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ ഗൈസ്, ടേക്ക് കെയർ.